പാചകജാലകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു ഒറ്റമൂലിയായിട്ടാണ്. ഇത് ചുമയും തൊണ്ടവേദനയും കഫക്കെട്ടും ഒരു പരിധിവരെ മാറ്റാൻ സഹായിക്കും. ഇതിനാവശ്യമായി വേണ്ടത് ഒരു പിടി തുളസി കതിരുകളാണ്. കതിരുകൾ ശേഖരിക്കുമ്പോൾ ചെറിയ പൂക്കളുള്ള കതിരുകൾ വേണം എടുക്കാൻ. അതാണ് ഏറ്റവും നല്ല ഗുണമുള്ള കതിരുകൾ. ഏറ്റവും നല്ലത് കൃഷ്ണതുളസിയുടെ കതിരുകളാണ്. ഞാനിവിടെ കൃഷ്ണതുളസിയുടെയും രാമതുളസിയുടെയും കതിരുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തിരിച്ചറിയാനായിട്ട് വയലറ്റ് നിറമുള്ള കതിരുകൾ കൃഷ്ണതുളസിയുടേതും വെള്ള കതിരുകൾ രാമതുളസിയുടേതുമാണ്. പിന്നെ നമുക്ക് വേണ്ടത് തേനാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വീട്ടിൽ തന്നെയുള്ള ചെറുതേനാണ്. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള തേൻ വേണേലും ഉപയോഗിക്കാം. ഇനി ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഈ തുളസി കതിരുകൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് 1 കപ്പ് തേനാണ്. കതിരുകൾ മുങ്ങിയ തേൻ വേണം, അതുകൊണ്ട് ഒരു കുറച്ചുകൂടി തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. മുതിർന്നവർക്കാണെങ്കിൽ 1 ടീസ്പൂൺ ചുക്കുപൊടി കൂടി നമുക്ക് ചേർക്കാം. ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കണം. അതിനായി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് തിളച്ച് കഴിയുമ്പോൾ കതിരുകൾ വച്ചിരിക്കുന്ന പാത്രം ഇറക്കി വയ്ക്കണം. പാത്രം ചെരിഞ്ഞ് വെള്ളം കയറാതെ ഒരു 10 മിനിറ്റ് ഡബിൾ ബോയിൽ ചെയ്ത് തേനിലും കതിരിലുമുള്ള വെള്ളം വറ്റിച്ചെടുക്കണം. വെള്ളം നല്ലതുപോലെ വറ്റിയില്ലെങ്കിൽ ഇത് വേഗം പുളിച്ചു പോകും. തേൻ ഒരിക്കലും നേരിട്ട് ചൂടാക്കരുത്. പിന്നെ തേൻ ചൂടാകുമ്പോൾ വെള്ളം പോലെ ആകും. പക്ഷെ അത് തണുത്ത് കഴിയുമ്പോൾ കുറുകി സാധാരണ രീതിയിൽ വരും. പിന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടാൻ പറ്റാത്തവർ ഈ കൂട്ട് ഒരു 2 ദിവസം നല്ല വെയിൽ വെച്ചാൽ മതി. പിന്നെ വയ്ക്കുമ്പോൾ ഉറുമ്പും കീടങ്ങളൊന്നും കയറാതിരിക്കാൻ ഒരു പരന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൽ വെച്ചാൽ മതി. ഈ മരുന്ന് കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ തേൻ മാത്രം ഒരു 3 തവണയായിട്ട് നമുക്ക് കൊടുക്കാം. മുതിർന്നവർക്കാണെങ്കിൽ പല തവണയായി കുറച്ച് തേനും കതിരും കൂടെ ചവച്ച് കഴിച്ചാൽ പെട്ടെന്ന് കഫക്കെട്ട് മാറിക്കിട്ടും. ഈ മരുന്ന് തണുത്തതിന് ശേഷം ഒരു നല്ല പോലെ ഉണങ്ങിയ ഒരു കുപ്പിയിൽ ഒഴിച്ച് നന്നായി അടച്ച് ഉപയോഗിക്കാം. ഈ മരുന്ന് രോഗപ്രതിരോധത്തിന് ഒരു നല്ല ഒറ്റമൂലി കൂടിയാണ്. എല്ലാവരും നോക്കുമല്ലോ.